പാസഞ്ചർ ഷിപ്പിലെ ജിംനേഷ്യം. സോ അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് ജിമ്മിൻ്റെ എൻട്രൻസ് ഡോറാണ്. ഇത് ചെറിയ ഷിപ്പാണ്, അത്ര വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല, എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ എക്യുപ്മെൻറ്റ്സും ഇതിനകത്തുണ്ട്. സോ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. പാസഞ്ചർ ഷിപ്പ് ആയതുകൊണ്ട് ഇതിൻ്റെ ടൈമിംഗ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 10:30 to 8 AM അലൗഡ് അല്ല. മ്യൂസിക് ആ സമയത്ത് അലൗഡ് അല്ല. പക്ഷേ ജിമ്മ് ഓപ്പൺ ചെയ്യുന്ന സമയമാണ് 8 AM. 10 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. സോ ഇതാണ് ജിമ്മിൻ്റെ അകത്ത് എൻട്രി ചെയ്യാം. സോ ഇതാണ് ജിംനേഷ്യം. സോ എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള അതേ മോഡൽ തന്നെയാണ്. അത്ര വലിപ്പം ഇല്ലെങ്കിലും ആവശ്യത്തിനുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും ഇവിടെയുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും. സോ ഫസ്റ്റ് എക്യുപ്മെൻറ്റ് ഇവിടെയുണ്ട്. ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഫ്ലോറാണ്. സോ ഈ ഭാഗത്ത് ഫോൺ വെച്ചിട്ടുണ്ട്, സാനിറ്റേഷൻ. പിന്നെ ഇമ്പോർട്ടൻ്റ്, നമ്മൾ ജിമ്മിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഇവിടെ മെൻഷൻ ചെയ്യണം. ആരൊക്കെയാണ് വന്നു പോകുന്നത് അറിയാൻ വേണ്ടിയാണ്. സോ ഇവിടെ ആരും അങ്ങനെ വരാറില്ല, എന്നാലും നമ്മൾ എൻ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ ഫോണുണ്ട്, ചെറിയ മ്യൂസിക് പ്ലെയർ സിസ്റ്റം, അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ എക്യുപ്മെൻറ്റ്സും ഇതിലുണ്ട്. ട്രാഷ് ബിന്, ബെഞ്ച്, പിന്നെ TV. ഇപ്പോൾ കറണ്ട് സമയം 5 മണി. സോ സൈക്കിളുണ്ട്, റണ്ണിങ് എക്യുപ്മെൻറ്റ്. ഇവിടെ ഒരു ബെഞ്ച് കാണാൻ സാധിക്കും. സോ ഇതെല്ലാം ഡംബിൾസാണ്. ആൾക്കാർ പല പല ക്രൂ വന്ന് യൂസ് ചെയ്തിട്ട് വലിച്ചു വാരിയിട്ടിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്. സോ ഇതാണ് ഷിപ്പിലെ ജിംനേഷ്യം. ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ എക്യുപ്മെൻറ്റ്സും ഇവിടെയുണ്ട്. ഇത് ഗ്ലാസ്സാണ്, മിറർ. പിന്നെ ഇപ്പുറത്തോട്ട് നമ്മൾ വരികയാണെങ്കിൽ സൈക്കിൾ ഇവിടെ കാണാൻ സാധിക്കും. സോ ഈ ജിമ്മ് ക്രൂ ജിമ്മാണ്. പാസഞ്ചർ ജിമ്മ് വേറെയുണ്ട്, അതിൽ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് വേറെ സെപ്പറേറ്റ് ആണ്. സോ ഇത് ക്രൂവിന് യൂസ് ചെയ്യാൻ വേണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ജിമ്മാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ എക്യുപ്മെൻറ്റ്സും ഇവിടെയുണ്ട്. പിന്നെ എല്ലാവരും എല്ലാ സമയത്തും വരാറില്ല, താല്പര്യമുള്ളവർ മാത്രമാണ് ഇതിലേക്ക് വരാറുള്ളത്. സോ ഇവിടെയും ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് ജിമ്മ് യൂസ് ചെയ്യാം, പോകാം, ഒരു പ്രശ്നമില്ല, ഫുൾ ഫ്രീ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, കീപ് മ്യൂസിക് ലോ. പാട്ട് വെക്കുന്ന ഒരു ലോ വോളിയത്തിൽ വേണം വെക്കാനായിട്ട്. പലരും പല ക്രൂ JBL സ്പീക്കറൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ യൂസ് ചെയ്യുമ്പോൾ നല്ല സൗണ്ടായിരിക്കും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് അവരവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഫുൾ ലൈറ്റ്നിങ് ആയിട്ടാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ തിരമാല വന്നു കഴിഞ്ഞാൽ കുലുക്കം ഉണ്ടാവും. അങ്ങനെ കുലുക്കങ്ങളൊന്നുമില്ല. ഷിപ്പ് വളരെ സ്ലോയിലാണ് പോകുന്നത്. പിന്നെ സ്റ്റെബിലൈസർ എല്ലാം ഉണ്ട്, അത്രയും കുലുക്കമൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഒരു മോളിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതേപോലെയാണ് ഇതിനകത്ത് നമുക്ക് ജിം യൂസ് ചെയ്യാൻ പറ്റുന്നത്. പാസഞ്ചർ ഷിപ്പിലെ ചെറിയ ജിംനേഷ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ഇത് നല്ലൊരു വണ്ടർഫുൾ അനുഭവമായിരിക്കും. പല ഷിപ്പുകളിലും പല രീതിക്കാണ് അവർ ജിംനേഷ്യം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി നെക്സ്റ്റ് ഷിപ്പിലേക്കാണ് നെക്സ്റ്റ് ഇയർ മൂവ് ചെയ്യുന്നത്. ആ സമയത്ത് ഇതിൽ കൂടുതൽ എക്യുപ്മെൻറ്റ്സ് ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് വിശേഷങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തീർച്ചയായും എത്തിക്കുന്നതാണ്. ഈ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. എല്ലാ ഫെസിലിറ്റിയും പാസഞ്ചർ ഷിപ്പ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാ സുഹൃത്തുക്കളും നിങ്ങളിനി ഷിപ്പിലേക്ക് ജോലി നോക്കുന്നുവെങ്കിൽ തീർച്ചയായും ജോലി നോക്കുക, ട്രൈ ചെയ്യുക. മറ്റുള്ളവരുടെ ഭാഗമായിട്ട് സ്റ്റോപ്പായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. എല്ലാ ഫെസിലിറ്റികളും പാസഞ്ചർ ഷിപ്പിൽ അവൈലബിൾ ആണ്.